ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാനൊരു 3D ക്യൂബ് ഉണ്ടാക്കി. നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അത് ഞാൻ കാര്യം കാണിച്ചത് എങ്ങനെ ഇരിക്കുന്നത്. 3D ക്യൂബ് കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കണ്ട, ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ 3D ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഇല്ലേ, 3D ക്യൂബ് ഇരിക്കുന്ന പോലെ, റുബിക്സ് ക്യൂബ് ശ്രദ്ധിച്ചു. അപ്പോൾ ഈ ക്യൂബ് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ ആണ് ഇനിയുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ പേപ്പർ, സ്കെയില്, സിസേഴ്സ്, കളേഴ്സ്, ഫെവിക്കോളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. ഇത് സ്ക്വയർ പേപ്പർ ആക്കണം. ഇത് പെട്ടി സ്ക്വയർ പേപ്പർ ആക്കുമ്പോൾ ഇവിടെ ഞാൻ സ്ക്വയർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 4 കള്ളിയായിട്ട് തിരിക്കണം. ഞാൻ വരയ്ക്കാൻ പോവാണ്. ഇതിൽ ഒരു കള്ളി നമ്മൾ യൂസ് ചെയ്യില്ല. ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. 3D എഫക്റ്റ് കിട്ടാൻ വേണ്ടി ഇവിടെ കുറച്ച് 1 സെന്റിമീറ്റർ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് 1 സെന്റിമീറ്റർ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കട്ട് ചെയ്ത് നമുക്ക് കളയേണ്ടി വരും. കാരണം 3D എഫക്റ്റ് ആകാൻ മൂല കുറച്ചുകൂടി കട്ട് ചെയ്ത് കളയേണ്ടി വരും. ഒരു കട്ട് നമുക്ക് ഫുള്ളായിട്ട് കളയാനുള്ളതാണ്. അതുകൊണ്ട് അതിന്മേ ഒന്നും ഞാൻ വരയ്ക്കാനില്ല. ഈ 3 എണ്ണത്തിൽ മാത്രം വരച്ചുള്ളൂ. ഈ ഭാഗം കട്ട് ചെയ്ത് കളയും. ഈ 3 മൂലയുടെ ഇതുപോലെ കുറച്ച് 1 സെന്റിമീറ്റർ ഗ്യാപ്പിൽ കട്ട് ചെയ്ത് കളഞ്ഞു ഈ 3 സ്ക്വയറിൻ്റെ. ഇനി നമ്മൾ സ്ക്വയർ മാർക്ക് ചെയ്യാൻ പോവാണ്. ഈ സ്ക്വയർ യൂസ് ചെയ്തത് കട്ട് ചെയ്ത് ഒട്ടിക്കാനുള്ളത്. ഈ 3 എണ്ണത്തിലാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്ന കള്ളികൾ. അപ്പോൾ ഈ കള്ളികൾ വരയ്ക്കുമ്പോൾ ഉള്ളിലത്തെ കള്ളികൾക്ക് ഉള്ളിൽ നിന്ന് പുറമേക്ക് പോകുന്നതോറും സെൻട്രൽ പാർട്ടാണ് നമ്മൾ 3D ആയിട്ട് ഫ്രണ്ടിലേക്ക് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ അവിടെ കള്ളികളുടെ സൈസ് കൂട്ടി വരയ്ക്കണം. നമ്മളിങ്ങനെ ചെത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു 2 സൈഡിൽ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് പാരലായിട്ടാണ് നമ്മളിത് വരച്ചേക്കുന്നത്. ഇത് ഈക്വലായിട്ട് ഇവിടെ ഈ കള്ളിക്ക് കൂടുതൽ സ്പേസ് നമ്മൾ കൊടുക്കുന്നത്, അതിനേക്കാളും കുറച്ച് സ്പേസ് കൊടുക്കുന്നത്, അതിനേക്കാളും കുറച്ച് സ്പേസ്, അങ്ങനത്തെ റേഷ്യോയിലാണ് നമ്മളത് വരയ്ക്കുന്നത്. നമുക്ക് കാണാൻ പറ്റുമെന്ന് വരച്ചേക്കുന്നുണ്ട്. ഇവിടുത്തെ കളിക്ക് കൂടുതൽ കാര്യം എന്ന് പറഞ്ഞാൽ സെൻറ്റർ പാർട്ടാണ് നമ്മൾ ഫ്രണ്ടിലായിട്ട് കാണാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തിന് ആ കള്ളിക്ക് സൈസ് കൂടുതൽ കൊടുക്കും. അതിനുശേഷം അതിനേക്കാളും കുറച്ച് സൈസ് കുറയ്ക്കും. അതിനുശേഷം അതിനെ കുറയ്ക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വരയ്ക്കണം. ഇതാണ് അളവുകൾ കൊടുത്തത്. നമുക്ക് മാർക്ക് ചെയ്യാം. ഞാൻ ഈ കള്ളികൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലത്തെ കള്ളിക്ക് വേണ്ടിയിട്ട് 3.7, 3.5, 3.25, ഇപ്പുറത്ത് ഔട്ടർ ഇത് മാർക്ക് ചെയ്തത് 3.5, 3.25, 3. ഇതിപ്പോൾ ഇതിനെ 3 കളറായിട്ട് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ബോർഡർ കുറച്ചുകൂടി ഷാർപ്പാക്കാൻ പോവാണ്. ഇപ്പം നമ്മളിങ്ങനെ ബോർഡർ ഇത് ഹാർഡാക്കി ബോർഡർ കുറച്ചുകൂടി കട്ടിക്കൂട്ടി ഇനി നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ കട്ട് ചെയ്യാൻ പോവാണ്. ഇതിനെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്കിത് മടക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ 3 ഡയമെൻഷണൽ ഇത് ക്യൂബ് പോലെ ഉണ്ടാക്കിയത്. ഒട്ടിച്ച് കഴിഞ്ഞു. ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാണ് ബോർഡിന്. നമുക്കൊരു 3 ഡയമെൻഷണൽ ഫീല് നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെയാണ് 3D ക്യൂബ്സ് ഉണ്ടാക്കുന്നത്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.